Hey, it's me, disorder artist. Hope you all doing good. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് അക്രിലിക് ബോർഡ് അല്ലെങ്കിൽ ഫണൽ ടെക്നിക്ക് തന്നെയാണ്. ഇന്ന് നമ്മളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ഉദ്ദേശിക്കുന്നത്. സോ അതിനായിട്ട് ഞാനിവിടെ ബേസ് റൗണ്ട് ക്യാൻവാസ് ആണ് ഉപയോഗിക്കുന്നത്. ഒരു ബേസ് കോട്ടായിട്ട് ഞാൻ കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിൽ വൈറ്റ് പോർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഞാൻ ഫണലിൽ ബ്ലാക്ക് പോർ ചെയ്യുന്നു, പിന്നെ വൈറ്റ് പോർ ചെയ്യുന്നു. അപ്പോൾ ഈ ഫണലിൽ പോർ ചെയ്യുന്ന വൈറ്റ് ഞാൻ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിങ്ങനെ റിപ്പീറ്റ് ചെയ്യുക. ഞാൻ ഇത് ലൂസ് കൺസിസ്റ്റൻസി എടുക്കാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിതിലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ഷെയ്ഡ്സ് ഓഫ് ഗ്രേയും കൂടിയാണ് ഞാൻ എയിം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിൽ വൈറ്റ് എടുത്തിട്ടുള്ളത്. സോ പോർ ചെയ്യുക, വൈറ്റ് വരുന്നു, ദെൻ കംസ് ടു ബ്ലാക്ക്. ഓക്കെ, ഏകദേശം നമ്മുടേതായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഫണല് അപ്പ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, യെസ് ചമ്പിക്കോ പടങ്. യെസ്, ഓക്കെ, യെസ്. ഇതിൽ നമ്മൾ ടോർച്ച് ചെയ്യുന്നില്ല, ഇതിൽ നമ്മൾ ടിൽറ്റിംഗ് ആണ്. അപ്പോൾ നമുക്ക് ഇതിൽ ബേസിൽ ഞാൻ പറഞ്ഞതുപോലെ തിക്കായിട്ട് വൈറ്റ് ഉണ്ട്. അപ്പോൾ ആ വൈറ്റിനെ നമ്മൾ റൺ ചെയ്ത് എടുക്കണം. അവിടെയാണ് നമ്മുടെ ഷേപ്പ്സ് വരാൻ പോകുന്നത്. ഓക്കെ, ടിൽറ്റ് ഡോണ്ട് യു സീ. ഓക്കെ, ഇങ്ങനെ ടിൽറ്റ് ചെയ്ത് ടിൽറ്റ് ചെയ്ത് നമുക്ക് എന്ത് ഷേപ്പ്സ് പാറ്റേൺസ് ആണ് വേണ്ടത് നമ്മുടെ ഇമാജിനേഷൻ പോലെ നമ്മളത് ചെയ്യുക. അപ്പോൾ പെയിൻറ്റ് ഫ്ലോ ആകാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പെയിൻറ് ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി ഫ്ലോ ആവും. ഓക്കെ, ഓക്കെ, വൈറ്റ് നമുക്ക് കുറച്ചും കൂടി താഴേക്ക് വരണം. ഓക്കെ, പേഷ്യൻസ് മെയിനാണ്. ഫ്ലൂയിഡ് ആർട്ടിൽ അല്ലെങ്കിൽ അക്രിലിക് പോറിങ്ങിൽ പേഷ്യൻസ് മെയിൻ തിങ് ആണ്. ഡു ഇറ്റ് കെയർഫുള്ളി. നിങ്ങൾ ട്രൈ ചെയ്യുമ്പോൾ പേഷ്യൻ്റായിട്ട് ഇരിക്കുക, എല്ലാം ഇപ്പോൾ റൈറ്റ് ടൈമിൽ ഹാപ്പൻ ആകും. ഓക്കെ, ഏകദേശം ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു പാറ്റേണായി കഴിഞ്ഞു. യെസ്, ഞാനിപ്പോൾ കാണിച്ചു തരാം, ഏകദേശമായിട്ടുണ്ട്. ഓക്കെ, ഇത് നോക്കിക്കോളൂ. ഇതാണ് ഞാൻ പറഞ്ഞത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നു. അവിടെ നിന്ന് നമ്മൾ ഷെയ്ഡ്സ് ഓഫ് ഗ്രേ വരുന്നു, വീണ്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്നു, പിന്നെ വീണ്ടും ഷെയ്ഡ്സ് ഓഫ് ഗ്രേ വരുന്നു. ഓക്കെ, നിങ്ങൾ പറയുക നിങ്ങൾക്കിത് തോന്നുമ്പോൾ, കാണുമ്പോൾ എന്താണ് തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. എന്താണ് നിങ്ങൾക്ക്, ഓരോരുത്തർക്കും ഓരോ പ്രാന്താണല്ലോ. സോ താങ്ക് യു ഫോർ വാച്ചിങ്. സോ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടമായില്ലെന്ന് കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ, താങ്ക് യു, ലവ് യു ഓൾ, ടാറ്റാ.